ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു അനദർ വ്ലോഗ് ഓഫ് ആർട്ട് ഓൺ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രോജക്റ്റ് RDXൻ്റെ പെയിൻറ്റിംഗ് വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പ്രോപ്പറായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു അപ്ഡേഷനാണ് തരുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജസ്റ്റ് ഇൻ 7 seconds. ഓക്കെ, അപ്പോൾ നമ്മുടെ സിങ്ങാമെല്ലാമാണ് ഈ കാണുന്നത്. നമ്മൾ മെറ്റാലിക് സിൽവറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും ബെറ്ററായിട്ട് തന്നെ നമുക്കിത് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ലാത്തൊരു ഫിനിഷിങ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഹാൻഡിലും എല്ലാം ഇവിടെ ഉണ്ട്. ഹാൻഡിലും നമ്മൾ സിൽവർ കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എങ്കിലും നമുക്ക് ചെറിയ ചെറിയ പണികൾ പല സ്ഥലത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊരു നമുക്ക് ഒരു നല്ലൊരു പണിയാണ് കിട്ടിയത്. കാരണം നമ്മൾ റിമ്മ് പെയിൻറ്റ് ചെയ്യണമെന്ന് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റിമ്മ് പെയിൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെറിയൊരു പണി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ റിമ്മ് സ്പോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ള് മാസ്കിംഗ് ടേപ്പും കാര്യങ്ങളൊക്കെ വെച്ച് ഈ ഓരോ സ്പോക്കും മാസ്കിംഗ് ടേപ്പും ഒക്കെ യൂസ് ചെയ്ത് കവർ ചെയ്തിട്ടാണ്, അതുപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടാണ് നമ്മൾ ഈ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്യുന്നതിനായിട്ട് തന്നെ നമ്മുടെ കുറേ സമയം വേസ്റ്റായി പോയിട്ടുണ്ട്. കാരണം നമ്മൾ റിമ്മ് ഓൾറെഡി നമ്മൾ സ്പോക്ക് ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റിമ്മ് പെയിൻറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടി. കാരണം നമുക്ക് ഈ ടയറിൽ പെയിൻറ്റ് ആകാൻ പാടില്ല, അതുപോലെ തന്നെ സ്പോക്സിൽ പെയിൻറ്റ് ആകാൻ പാടില്ല, ഹബ്ബിൽ പെയിൻറ്റ് ആകാൻ പാടില്ല. അങ്ങനെ ഒരു ടാസ്ക് ആയിരുന്നു അത്. അപ്പോൾ നമുക്ക് ഹബ്ബ് പ്രോപ്പറായിട്ട് ഇപ്പോഴും പെയിൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം നമുക്ക് ഹബ്ബിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് പെയിൻറ്റ് പ്രോപ്പറായിട്ട് ആവാനുണ്ട്. അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ റിമ്മ് നമ്മൾ ആദ്യം തന്നെ സ്പോക്ക് ലേസ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത്. എങ്കിലും നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ എഫേർട്ട് എടുത്ത് ഓരോ സ്പോക്കും അതുപോലെ തന്നെ ടയറും എല്ലാം മാസ്ക് ചെയ്ത് ആണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റിമ്മ് പെയിൻറ്റ് അടിക്കാനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനിലുണ്ടായിരുന്നത് ഒരു ക്രോം ബ്ലൂവിൽ തിളങ്ങി നിൽക്കുന്ന ഒരു റിമ്മായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു ഹൈഡ്രോക്രോമിങ് എന്ന് പറയുന്നത് കുറച്ച് എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല. പിന്നെ ഉള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ക്യാൻഡി പെയിൻറ്റ് അടിക്കുക എന്നുള്ളതാണ്. അതും കുറച്ച് എക്സ്പെൻസാണ്. അപ്പോൾ അത് നമുക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെറ്റാലിക് ബ്ലൂ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബേസായിട്ട് ഞാൻ സിൽവറാണ് അടിച്ചിട്ടുള്ളത്. സിൽവർ അടിച്ചിട്ടാണ് ഈ ഒരു മെറ്റാലിക് ബ്ലൂ അടിച്ചിട്ടുള്ളത്. എങ്കിലും നമുക്ക് ആ ഒരു ക്രോം എഫക്റ്റ് ഒന്നും പറയാനില്ല. എങ്കിലും ചെറിയൊരു എവിടേക്കോ ചെറിയൊരു ലൈറ്റായിട്ടൊരു ഷൈനിങ് കിട്ടുന്നുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി മാസ്കും കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിനി റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ബാക്കിയുള്ള പോർഷൻസ് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സൈലൻസറിലേക്ക് വരുമ്പം ഈ ഒരു ബെൻഡ് വൈപ്പിൻ്റെ പോർഷൻ നമ്മൾ കസ്റ്റം ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ വൃത്തിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ പ്ലേറ്റിംഗ് ചെയ്യാൻ നിന്നില്ല. പ്ലേറ്റിംഗ് കുറച്ച് എക്സ്പെൻസ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു സിൽവർ കോട്ട് പെയിൻറ്റാണ് അടിച്ചിട്ടുള്ളത്. ഇത് എത്ര കാലം നിൽക്കുമെന്നറിയില്ല. കാരണം നമ്മുടെ സൈലൻസർ ഹീറ്റ് ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പെയിൻറ്റ് മിക്കവാറും കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇളകി പോരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമ്മൾ തൽക്കാലം ഒരു ഭംഗിക്ക് വേണ്ടിയാണ് ഈ ഒരു സിൽവർ പെയിൻറ്റ് ഇവിടെ അടിച്ചിട്ടുള്ളത്. അതുതന്നെ പിന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു ക്രോം എഫക്റ്റ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് സൈലൻസറിൻ്റെ കാര്യം വരുന്നത്. ഇനി ചേസിലേക്ക് വരുമ്പോൾ നമ്മൾ ചേസിൽ അടിച്ചിട്ടുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള പെയിൻറ്റാണ്. അത് ക്യാപ്സി ബ്ലാക്കാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. PU തന്നെയാണ് അടിച്ചിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിനിഷിങ്ങിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ പെയിൻ്റ് ഒന്ന് ഒലിച്ചിട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ലിവർ കാര്യങ്ങളൊക്കെ ആയാലും അതുപോലെ തന്നെ ഫുഡ് ട്രസ്റ്റിൻ്റെ ആ ഒരു ഇതായാലും എല്ലാം നമ്മൾ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതും നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുണ്ടെങ്കിലും ചേസിൽ നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ പെയിൻറ്റ് ഒലിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇഷ്യൂ ചേസിലുണ്ടായിട്ടുണ്ട്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മുടെ ബോഡി പോർഷൻസിലേക്ക് വരുമ്പം നമുക്ക് നല്ല അടിപൊളി പണിയാണ് ബോഡി പോർഷൻസിൽ കിട്ടിയിട്ടുള്ളത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തൊരു റെഡേ അല്ല നമുക്ക് കിട്ടിയത്. ഈ ക്യാമറയിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നേരിൽ കാണുമ്പോൾ ശരിക്കും നല്ല ബോറായിട്ടുണ്ട്. ആ ഒരു റെഡ് വൈറ്റ് തമ്മിൽ ഒരു മാച്ചിങ് പോലും ഇല്ല. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു റെഡ് വൈറ്റ് കിട്ടിയത്. പക്ഷേ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ഒരു റെഡ് വൈറ്റ് തന്നെയായിരുന്നു. പക്ഷേ ഫിനിഷിങ് കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടും പെയിൻറ്റ് ഒലിച്ചു പോയിട്ടോ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു റെഡിൻ്റെ ഷെയ്ഡാണ് പ്രശ്നം കിട്ടിയത്. മേ ബി ഞാനത് റീപെയിൻറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എങ്കിലേ അത് ശരിയാവും. കാരണം നമ്മൾ ഇത്രത്തോളം ഒരു വണ്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് ആ ഒരു പെയിൻറ്റിൻ്റെ ഷെയ്ഡ് കൊണ്ട് തന്നെ ആ വണ്ടിയുടെ ആ ഒരു ലുക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു വിഷമമായി പോകും. അതുകൊണ്ട് തന്നെ പെയിൻറ്റ് ഞാൻ മിക്കവാറും ഈ ഒരു റെഡ് ഷെയ്ഡ് ഞാൻ മാറ്റി പുതിയ റീപെയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഞാൻ പെയിൻറ്റിങ്ങിൽ അത്ര എക്സ്പെർട്ടൊന്നുമല്ല. ഞാൻ ജസ്റ്റ് ചെയ്ത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്താത്തത്. അപ്പോൾ നമ്മുടെ മുന്നത്തെ ഒരു പെയിൻറ്റിങ് അപ്ഡേറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ പെയിൻറ്റിങ് പ്രോപ്പറായി പഠിച്ചതിന് ശേഷം, അതായത് നമ്മുടെ നെക്സ്റ്റ് പെയിൻറ്റിങ് വർക്കിൻ്റെ വീഡിയോ ഞാൻ പ്രോപ്പറായി തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമ്മുടെ ആ ഒരു റെഡ് ഷെയ്ഡ് നമുക്കൊന്ന് മാറ്റി പിടിക്കണം. അതിൽ തന്നെ നമുക്ക് സ്റ്റിക്കറിങ് വർക്ക് കൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റ് RDXൻ്റെ ലോഞ്ച് ഉടനെ തന്നെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Then show some super support in the form of likes, comments and subscribes. Thanks for watching.